Şam. എന്താടാ വിളിച്ചാ വന്നൂടെ? അതിന് ഞാൻ നിന്റെ ചിലവിലല്ലോ ജീവിക്കുന്നത്. വെറുതെ വെറും നൈറ്റിൽ ചൂടാവാതെ. എടാ മോനെ ശ്യാമസുന്ദരോ, സ്വപ്നയെ സ്വപ്നം കാണാൻ തുടങ്ങിയാൽ ആ ശപ്പൻ സുരേഷ് നിന്നെ വെറുതെ വിടുമോ? അവന്റെ കൈക്ക് നല്ല കരുത്താ. കൈക്ക് കരുത്തുണ്ടെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു പുല്ലിനെ എനിക്ക് വേടിയില്ല. എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. സംഗതി ലെവല് വിട്ടിരിക്കുകയാണ് ചേട്ടൻ. കോളേജിലേക്ക് പോകുമ്പോഴും വരുമ്പോഴും ഓരോ വഴക്കുണ്ടാക്കി. നീ പോടി ഇവിടെ. എന്തുണ്ടായി മോനെ? അമ്മേ, മനുഷ്യന്മാർക്ക് മര്യാദ അറിഞ്ഞൂടാ. അവരതൊന്ന് ഓർമ്മിപ്പിച്ചു, അത്രേ ഉള്ളൂ. എത്ര ഓർമ്മിപ്പിച്ചാലും ചിലർക്കതൊന്നും ഓർമ്മ വരില്ല മോനെ. അവിടെ ഒഴിഞ്ഞു മാറുകയാണ് നല്ലത്. അങ്ങനെ ഒഴിഞ്ഞു മാറാൻ നോക്കിയാൽ പുറത്തിറങ്ങാൻ പറ്റില്ല, വീട്ടിലിരിക്കേണ്ടി വരും. വീട്ടിൽ അടങ്ങി ഒതുങ്ങിയിരിക്കുന്ന ഒരാള് എന്ത് ചെയ്യുമ്പോഴും അടക്കത്തോടും ഒതുക്കത്തോടും കൂടി ചെയ്യണം, എങ്കിലേ മറ്റുള്ളവരുടെ അംഗീകാരം കിട്ടും. ആ വന്ന് വല്ലതും കഴിക്കേ. വരൂ വരൂ. ശരി, വാടാ മോനെ. നീ എന്താ വിളിച്ച? വാടാന്ന്. നീ ആരാണ്? ചേച്ചിയോ ചേട്ടനോ? ചേച്ചി. അയ്യോ അമ്മേ. ഉത്തരവ് പോലെ ഇതാ ഏകാന്തമായ സ്ഥലത്ത് കൊണ്ടുവന്ന് ഇറക്കിയിരിക്കും. ഇനി എന്താ വേണ്ടതെന്ന് ആജ്ഞാപിച്ചാൽ എന്ത് വേണമെങ്കിലും ചെയ്തു തരാമെന്നാണ് പോരാൻ നേരത്തെ കരാറ്. ഈ ഉള്ളവൻ വാക്ക് മാറാറില്ല. ഉറപ്പല്ലേ? ഉറപ്പ്. എങ്കിലേ ആ മരത്തിന്റെ കീഴിൽ ഒരല്പനേരം തലകുത്തി നിൽക്കണം. അതിനെന്താ? ആവശ്യപ്പെട്ടതല്ലേ വേണം? ഞാൻ തമാശ പറഞ്ഞതല്ലേ? തമാശയായാലും കാര്യമായാലും ഞാൻ പറഞ്ഞ വാക്ക് വാക്കാണ്. ദൈവം വന്ന് പറഞ്ഞാൽ പോലും ഞാൻ കൊടുത്ത വാക്ക് മാറാറില്ല. ഞാനാണ് പറയുന്നത്. നോ, വേണ്ട, പ്ലീസ്. ഓക്കേ ഓക്കേ ഓക്കേ. ശരി, എനിക്കിപ്പോ ദൈവത്തെക്കാൾ വലുത് നീയാണ്. കുറച്ചുകാലമൊക്കെ അനുസരിക്കും. കുറച്ചുകാലമോ? അതെ, എന്റെ താലി നിന്റെ കഴുത്ത് വീഴുന്നത്. അതിനുശേഷം പലിശ സഹിതം തിരിച്ചു തരും. പിന്നെ പിന്നെ അതിന് വേറെ പെണ്ണിനെ നോക്കിക്കോ. ജീവിതത്തിൽ ഞാൻ ഒരേ ഒരു പെണ്ണിനെ മാത്രമേ നോക്കിയിട്ടുള്ളൂ, നിന്നെ. നിന്നെ മാത്രം നോക്കി ഞാൻ ഈ ജീവിതം അവസാനിപ്പിക്കുകയും ചെയ്യും. എന്തിനാണ് ശ്യാം എന്നെ ഇങ്ങനെ സ്നേഹിച്ച് കൊല്ലുന്നത്? വീണ്ടും പുനർജനിക്കും. അടുത്ത ജന്മത്തിലും നമ്മളിങ്ങനെ അടുപ്പമാകാം. ഇനിയും സ്വപ്നം കണ്ട് ഇങ്ങനെ നടക്കാൻ എന്നെ കൊണ്ട് വയ്യ സ്വപ്നം. ഞാൻ ഇന്നലെ അച്ഛനും അമ്മയ്ക്കും എഴുതി. എന്തെന്ന്?
സിംഗപ്പൂരിലുള്ള അച്ഛനും അമ്മയും വായിച്ചറിയുവാൻ എഴുതുന്നത്. എന്തെന്നാൽ നിങ്ങളുടെ പ്രിയപുത്രൻ ശ്യാം ഒരു പെണ്ണു മൂലം അപകടകരമായ നിലയിലാണ്. അപകടമോ? അതെ, അപകടം പെണ്ണിനല്ല, പെണ്ണിന്റെ ചേട്ടൻ ഒരു മുരടനാണ്. അവന്റെ കയ്യിൽപ്പെട്ട് പ്രിയപുത്രന്റെ എല്ലുകൾ കേടാവും മുൻപ് വേണ്ടത് ചെയ്യുക. എന്റെ ചേട്ടൻ നല്ലവനാ. അല്പം പേടിക്കണമെന്ന് മാത്രം. സുരേഷ് ഇന്ന് സ്പോർട്സിന് പോയില്ലായിരുന്നെങ്കിൽ നീ സമ്മതിച്ചാലും നിന്നെയും കൊണ്ട് ഞാൻ ഇങ്ങനെ കറങ്ങി നടക്കും? എത്ര നാളത്തെ കാത്തിരിപ്പ് വേണ്ടി വന്നു? നീ ഒന്ന് കനിയ. വേണമെങ്കിൽ കാത്തിരുന്നേ പറ്റൂ. കാത്തിരിക്കും. ദിവസങ്ങളല്ല, വർഷങ്ങളല്ല, നൂറ്റാണ്ടുകൾ, യുഗങ്ങൾ. ആരാ മോളെ? ആരെയും കാണുന്നില്ലമ്മേ. ആദ്യം ഞാനിത് അമ്മയെ കാണിക്കണമെന്ന് കരുതുക. ബെല്ലടിച്ചപ്പോ കഥ തുറന്നതോ ഈ കഴുത. നാലൈറ്റങ്ങളിൽ യൂണിവേഴ്സിറ്റി ഫസ്റ്റ്. ഈ ആഴ്ചയിലെ എല്ലാ പത്രങ്ങളിലും അമ്മയുടെ മകന്റെ പടമായിരിക്കും. അമ്മ ഇവർക്ക് എന്ത് പറ്റി? എന്താ മോളെ? നീ ഇത് കണ്ടോ? എനിക്ക് കാണണ്ട, ഞാൻ കഴുതയല്ലേ. ഓ അതോ, നിനക്ക് കാണാല്ലെങ്കിൽ ഞാൻ എന്തിനാ പാടുപെട്ട് ചാമ്പ്യൻഷിപ്പ് നേടിയത്? വേണ്ട അമ്മേ, ഇപ്പൊ ഇവളെ കണ്ടാൽ മിസ് വേൾഡ് പോലുണ്ട് അല്ലേ? ഞാൻ ലോക സുന്ദരിയൊന്നും അല്ല. ലോകത്തിൽ ആരെങ്കിലും ഒരാളുടെ സുന്ദരിയായാൽ മതി എന്നായിരിക്കും. പേടിക്കണ്ട, അമ്മയും ചേട്ടനും ചേർന്ന് എത്രയും വേഗം ശരിയാക്കി തരാം. എന്താ അമ്മേ, ബാഗിൽ അവിടുന്ന് വാങ്ങിയ സാരിയുണ്ട്, കാഡ്ബറി ചോക്ലേറ്റ് ഉണ്ട്, ഒന്നും വേണ്ടേ? വേണ്ട. ചേട്ടൻ ഒരു തമാശ പറഞ്ഞല്ലേ മോളെ, അതിനിങ്ങനെ പിണങ്ങിയാലോ? നീയല്ല, ഞാനാ കഴുത. അല്ലെങ്കിൽ നമ്മൾ രണ്ടുപേരും കഴുതയാ. എന്താ പോരെ? ആ അപ്പൊ മിസ് കഴുത, ഇതെല്ലാം ഒന്ന് എടുത്തോണ്ട് വെക്ക്. ദൈവമേ, ഇവളെ കെട്ടാൻ പോകുന്നതിന്റെ ഒരു പാട്. ഏത് സ്വപ്നേടായത്? നിന്റെ പുന്നാര പെങ്ങള്. പെങ്ങളെ അവന്റെ കൂടെ കൊഴഞ്ഞാടാൻ വിടുമ്പോ ആലോചിക്കണം ഇങ്ങനെ ചിലതെല്ലാം ഉണ്ടാകുന്നു. ആദ്യം സംഭവം നേരാണോ എന്ന് അളിയൻ അന്വേഷിക്കണം. നേരാണെങ്കിൽ വെറുതെ എനർജി വേസ്റ്റ് ചെയ്യണ്ടല്ലോ. ചേട്ടാ, ഇതിലൊക്കെ സ്പോർട്സ് ഹെറാൾഡിൽ ചേട്ടന്റെ ഫോട്ടോ ഉണ്ട്. എന്താടാ
എന്തുണ്ടായിന്ന് അമ്മയെ കോളേജിലേക്ക് പഠിക്കാനോ അതോ പ്രേമിക്കാനോ? നീ കാര്യം എന്താണെന്ന് പറ. ഇവൾ ശ്യാമെന്ന ഒരുത്തനുമായി പ്രേമമാണെന്ന് കോളേജിൽ പാട്ടായിരിക്കുന്നു. നേരാണോടി ശ്യാമിനെ നീ അറിയോ? അവനെ ഞാൻ കണ്ടിട്ടുണ്ട്. കോളേജിലെ വിവരം കിട്ട പിള്ളേർ വല്ലതും പറയുന്നെന്ന് വെച്ച് നീ എന്തിനാ ഇവളെ വഴക്ക് പറയുന്നത്? വഴക്ക് പറയല്ലാതെ പിന്നെ ഞാൻ അഭിനന്ദിക്കണോ? അഭിനന്ദിക്കേണ്ട കാര്യമാണെങ്കിൽ വേണം. മോളെ ശ്യാമിനെ നിനക്ക് ഇഷ്ടമാണല്ലേ? നിനക്കൊരാളെ ഇഷ്ടമാണെങ്കിൽ അത് ആദ്യം അറിയേണ്ടത് നിന്റെ ചേട്ടനാണ്. സ്നേഹിക്കുന്നത് തെറ്റല്ല മോളെ, അത് മറച്ചു വെക്കുന്നതാ തെറ്റ്. പറ, ചേട്ടൻ പറഞ്ഞത് ശരിയാണ്? അതെ. ശ്യാമിന് നിന്നെ ഇഷ്ടമാണല്ലേ? ശ്യാമിനോട് എനിക്കൊന്ന് സംസാരിക്കണം. നിനക്ക് അവന്റെ ഫോൺ നമ്പർ അറിയാമോ? അവൾക്ക് പിന്നെ അറിയാതിരിക്കുമോ? പറഞ്ഞു കൊടുക്കടി. ഹലോ, മിസ് ശ്യാമാണോ? യെസ്, ശ്യാം ഹിയർ. ഞാൻ സ്വപ്നയുടെ അമ്മയാണ്. അമ്മയോ? ശ്യാമിനെ കുറിച്ച് സ്വപ്ന പറഞ്ഞു. എനിക്ക് കുട്ടിയെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. ഇപ്പൊ ഫ്രീ ആണോ? അതെ അതെ, ഫ്രീ ആണ്. എങ്കിൽ ഇവിടെ വരെ ഒന്ന് വരും. ശ്യാം ഇപ്പൊ വരും. മര്യാദയ്ക്ക് പെരുമാറണം. ഞാൻ എന്റെ പേര് ശ്യാം. അറിയാം. വരൂ. സ്വപ്നയുടെ അമ്മയാണ് ഞാൻ. അറിയാം. എങ്ങനെ അറിയാം? ഞാൻ കണ്ടിട്ടുണ്ട്. എവിടെ വെച്ച്? സ്വപ്നയുടെയും സുരേഷിന്റെയും കൂടെ അമ്മ പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്നെ അമ്മയ്ക്ക് മനസ്സിലായോ? നിന്നെ കുറിച്ച് എല്ലാം അമ്മയ്ക്കറിയാം. ആട്ടെ, എന്നെ പല കുറി കണ്ടിട്ടും നീ എന്താ എന്നോട് സംസാരിക്കാതിരുന്നേ? അത് എന്റെ അച്ഛനും അമ്മയും സിംഗപ്പൂരിൽ നിന്ന് വന്നിട്ട് ആകാമെന്ന് കരുതി. അതെന്താ? സ്വപ്നയെ എനിക്ക് വിവാഹം ചെയ്തു തരണമെന്ന് അവരെ കൊണ്ട് സംസാരിപ്പിക്കാമെന്ന് വിചാരിച്ചു. ശ്യാമിന്റെ അച്ഛനും അമ്മയും സിംഗപ്പൂരാണല്ലേ? അതെ, ഞാനും അവിടെയായിരുന്നു. ഞാൻ നാട്ടിൽ പഠിക്കുന്നതാണ് ഡാഡിക്ക് ഇഷ്ടം, എനിക്കും അതാണ് ഇഷ്ടം. അതാണ് ഞാൻ മാത്രം ഇവിടെ. പഠിക്കാൻ വന്നിട്ട് അത് പൂർത്തിയാക്കാതെ ശ്യാം പ്രേമിക്കാൻ നടക്കുന്നത് ശരിയാണോ? മമ്മി, ഡോണ്ട് മിസ്അണ്ടർസ്റ്റാൻഡ് മീ. എനിക്ക് സ്വപ്നയെ വേണം. അവളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. ഐ വാണ്ട് ഹർ, ഐ ലവ് ഹർ. പ്ലീസ്. സുരേഷ്, എന്താമ്മേ? മിസ്റ്റർ ശ്യാം നമ്മുടെ സ്വപ്നയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. നിന്റെ അഭിപ്രായം എന്താ? അമ്മയ്ക്ക് ശ്യാമിനെ ഇഷ്ടമാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ എത്ര ശ്രമിച്ചാലും എന്റെ അനുജത്തിയുടെ ഇഷ്ടത്തിന് എതിരെ നിൽക്കാൻ എനിക്ക് പറ്റില്ല. എന്നാ ഞാൻ വരട്ടെ? മോനിരിക്കെ, അമ്മ കാപ്പി കൊണ്ടുവരാം. ദാടാ, ചന്ദനക്കുറിയും തൊട്ട് ഭക്തവേഷവും ചമഞ്ഞ് നീ എന്റെ അമ്മയെ ചാക്കിലാക്കി അല്ലേ? അതെ അളിയ. എന്താ വിളിച്ച? അളിയൻ. ഏതായാലും കാര്യങ്ങളെല്ലാം ഇത്ര അനുകൂലമായി തിരിയുമെന്ന് ഞാൻ കരുതിയിട്ടില്ല. നാം സ്നേഹിച്ചതല്ലേ ഉള്ളൂ, മറ്റു തെറ്റുകളൊന്നും ചെയ്തിട്ടില്ല. ഹായ് സുരേഷ്.
അടുക്കുന്നതെല്ലാം കൊള്ളാം, ഇങ്ങനെ നടക്കുന്നതും കൊള്ളാം. പക്ഷേ ഇടയിൽ ഇത്രയും സ്ഥലം വിട്ടേക്കണം. ഏ, കല്യാണം കഴിഞ്ഞവരെ എന്റെ മോട്ടോർ ബൈക്കിന് കടന്നു പോകാൻ. കേട്ടോടി? കേട്ടു. ആ, വ്യാഴാഴ്ച രാത്രി മറക്കരുത്. ആ, എന്താ? എന്റെ ബർത്ത്ഡേ. ഓ, അഥവാ മറന്നാലും ഓർമ്മപ്പെടുത്താൻ തന്റെ ഏജന്റ് ഉണ്ടല്ലോ വീട്ടിൽ. പോകാനല്ല. എടാ, നിനക്ക് സ്വപ്നെ പൊക്കല്ലേ വേണ്ടു. വാ, പോകാം. അതിന് ഇനിയും സമയമുണ്ട്. ആശംസകൾ നൂറു നൂറാശംസകൾ, ആശംസകൾ നൂറു നൂറാശംസകൾ, ആശകൾ വാക്കുകൾ തേടുമേ വേളയിൽ, എൻ്റെ ഹൃദയം നീട്ടി നിൽക്കും നൂറു നൂറാശംസകൾ, നൂറു നൂറാശംസകൾ. കതിരുകൾ നിരത്തി വന്നണയും ദിവസം, സ്മരണകൾ പുതുക്കി മധുരിമയൊഴുക്കി പൊന്നണിയും ദിവസം, ഞാനെന്തു തരുവാൻ നിൻ മനം നിറയെ ഭാവുകം പകരാ, നിൻ മോഹവാഗിനി തീരഭൂമികൾ പുഷ്പഹാരമണിയ. ആശംസകൾ നൂറു നൂറാശംസകൾ, ആശകൾ വാക്കുകൾ തേടുമീ വേളയിൽ, എൻ്റെ ഹൃദയം നീട്ടി നിൽക്കും നൂറു നൂറാശംസകൾ, നൂറു നൂറാശംസകൾ. കരളുകളടുത്തു തേൻ ചൊരിയും നിമിഷം, എന്നും നിൻവഴിയിൽ മഞ്ചിമ പുലരാൻ മംഗളമരുളാ, നിൻമോഹവീണ തന്മോഹ തന്ത്രികൾ രാഗമാല്യമണിയ. ആശംസകൾ നൂറു നൂറാശംസകൾ, ആശകൾ വാക്കുകൾ തേടുമീ വേളയിൽ, എൻ്റെ ഹൃദയം നീട്ടി നിൽക്കും നൂറു നൂറാശംസകൾ, നൂറു നൂറാശംസകൾ, നൂറു നൂറാശംസകൾ, നൂറു നൂറാശംസകൾ. ഹലോ, തന്നപ്പിടിയുടെ. ആ, ലാൽ ഹിയർ. ആ, ഗുഡ് ഈവനിങ് ഡാഡി. ആ, പിന്നെ എനിക്കൊരു 10,000 rupees ഉടനെ വേണം. ആ, ടെലിഫോണിക് ട്രാൻസ്ഫർ ആയിട്ട് അയച്ചാൽ മതി. ഓക്കെ ഡാഡി, താങ്ക് യു.
ഗുഡ് നൈറ്റ്. തന്തപ്പടി നല്ല ഫിറ്റിലാ. അപ്പൊ മോനിങ്ങനെ പച്ചയായിട്ടിരിക്കാൻ പാടില്ല. നിനക്ക് കുടിക്കണം അല്ലേ? കിട്ടിയാൽ. കേട്ടോല്ലേ, യൂണിവേഴ്സിറ്റി അത്ലറ്റിക് ചാമ്പ്യൻ ആയതോടെ ആ സുരേഷ് കോളേജിൽ വിലസുകയാ. എങ്ങളെ ആ ശ്യാമിനെ കെട്ടിക്കൊടുക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. പിന്നെയാണ് വിലസ് കൂടെ പോരെങ്കിൽ ശ്യാമിന്റെ അച്ഛൻ മില്യണയറാ, സിംഗപ്പൂരിൽ രണ്ട് ഫാക്ടറികളാ സ്വന്തമായിട്ടുള്ളത്. എങ്കിലും ലാലിന്റെ അത്ര വരുമോ? ഏ, ഏതായാലും ആ സ്വപ്ന തന്റെ കയ്യിൽ നിന്ന് പോയല്ലോട് ലാലേ. ഹലോ, നിർത്തണം, പോസ്റ്റിന് കുടിച്ചോണ്ടിരുന്നാ മതി, വലിയ വാചൊന്ന് ഫിറ്റ്. സോറി. നിന്നെ കാണാൻ അങ്ങനെ ഇപ്പൊ കാണുകയെന്നും വേണ്ട, മര്യാദയ്ക്ക് ക്ലാസ്സിൽ ചെല്ല്. ജനറൽ ഇംഗ്ലീഷ് ആണ്, അതെടുക്കാൻ വരുന്ന ലെക്ചറേക്കാൾ കൂടുതൽ വിവരം അക്കാര്യത്തിൽ എനിക്കുണ്ട്. വാ, കാന്റീനിൽ പോ. എന്താ ചിരിക്കുന്നത്? വെറുതെ അല്ല, എന്തോ ഉണ്ട്. ഒന്നുമില്ല. പറയുന്നേ. രഹസ്യമാ, കാതിൽ പറയാം. സൂത്രം ഒന്നും വേണ്ട, ഇത് കോളേജ് കാമ്പൗണ്ടാ. അതിനെന്താ, ഞാൻ നിന്നെ പരസ്യമായി ചുംബിക്കാനൊന്നും പോകുന്നില്ല. സൗകര്യം ഉണ്ടെങ്കിൽ പറഞ്ഞാ മതി. അയ്യോ, ഞാൻ പേടിച്ചു പോയി. ഞാൻ വിചാരിച്ചു ചേട്ടനാണെന്ന്. ആ പാർട്ടിയെ സത്യത്തിൽ എനിക്ക് പേടിയാ. പേടിക്കണ്ട, ചേട്ടന് ക്ലാസ് ഉണ്ട്, വരുന്നത് വരെ ക്യാൻറ്റീനിൽ പോയിരിക്കാൻ. വരൂ. രണ്ടാളും ഒരുപോലെ ഇരിക്കുന്നു, സിനിമയിലെ ഇങ്ങനെ കണ്ടിട്ടുള്ളൂ. സ്വഭാവത്തിലും രണ്ടാളും ഒരുപോലെയാണെന്നാ കേട്ടിട്ടുള്ളത്. മൂക്കത്തായിരുന്നു സ്വപ്നയുടെ അച്ഛനെ ദേഷ്യം, അത് മക്കൾക്ക് രണ്ടാൾക്കും കിട്ടിട്ടുണ്ട്. അമ്മ നുണ പറയുകയാ, എനിക്കങ്ങനെ മുൻകോപമൊന്നുമില്ല. ആ ചേട്ടന്റെ കാര്യമാണെങ്കിൽ ശരിയാ. സ്വപ്നയുടെ ചെറിയച്ഛൻ ഇപ്പൊ എവിടെയാണ്? ഒരറിവുമില്ല, ഞാൻ നേരിട്ട് കണ്ടിട്ടുമില്ല. അതെന്താ? എന്നെ ഇവളുടെ അച്ഛൻ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് രണ്ടുപേരും പിണങ്ങി പിരിഞ്ഞിരുന്നു. കാരണം ഞാൻ പറയാം. ഷാ, പറയട്ടെ. അമ്മേ, പോടി അവിടുന്ന്, നിനക്കറിയാവുന്ന സ്നേഹിതന്മാരെ പോലെ ആയിരുന്നു രണ്ടുപേരും. വിവാഹവും ഒരുമിച്ച് നടത്തണമെന്നായിരുന്നു തീരുമാനം. ഇവളുടെ അച്ഛൻ തീരുമാനം തെറ്റിച്ചു. ഡാഡി കയറി അമ്മയെ ലവ് ചെയ്ത് കല്യാണം കഴിച്ചു, ചെറിയച്ഛനെ അറിയിക്കാതെ. അതെ, അത് തന്നെയാ ഉണ്ടായത്. ചേട്ടനും അനിയനും തമ്മിൽ തെറ്റി. അനിയും വീട് വിട്ടിറങ്ങിപ്പോയി. ഒരിക്കൽ ഇവളുടെ അച്ഛൻ പറയുന്നത് കേട്ടു, തമിഴ്നാട്ടിൽ എവിടെയോ ഒരു ഫാക്ടറി നടത്തുന്നുണ്ടെന്ന്. കഴിക്കുമോനെ? സ്വപ്നയുടെ അച്ഛൻ മരിച്ചിട്ടും വന്നില്ലേ? ഇല്ല. വിവരം അറിഞ്ഞിട്ടുണ്ടാവില്ലേ? ഫ്ലൈറ്റ് ലെഫ്റ്റനന്റ് മുരളിദാസ് പ്ലെയിൻ ക്രാഷ് മരിച്ച വിവരം എല്ലാ പേപ്പറിലും ഉണ്ടായിരുന്നു. അറിയാതിരിക്കില്ല. അമ്മയെ ഞാൻ എന്തൊക്കെയോ ഓർമ്മിപ്പിച്ചു. ആരും ഓർമ്മിപ്പിച്ചില്ലെങ്കിലും എന്റെ മനസ്സിൽ ആ ഓർമ്മകളേ ഉള്ളൂ. എന്താടേ, മണിയടിച്ച് കൂടുന്നുണ്ടല്ലോ, വീട്ടിൽ പോകേണ്ട ഉദ്ദേശമൊന്നും ഇല്ലേ? സുരേഷ് വന്നിട്ട് പോകാമെന്ന് കരുതി. വന്നില്ലേ, ഇനി പോണം. എന്നാ തൽക്കാലം ഞാൻ പോകുന്നില്ല. എന്ത് ചെയ്യാം, ഭൂരിപക്ഷം ഇപ്പൊ നിനക്കാണ് ഇവിടെ. എന്നാ ഞാൻ വരട്ടെ. പോവുകയോ? പോയിട്ട് എനിക്ക് കാര്യമുണ്ട്. ഞാൻ ഇറങ്ങട്ടെ. ശരി മോനെ, ബൈ. ഇത് അട്ടേക്കർക്കാനെ കൊടുത്തേക്കണം. ശരി സാർ. സുരേഷിന്റെ ഒറ്റ എല്ല് പോലും ബാക്കി വെച്ചേക്കരുത്. ഓക്കെ. അയാൾ എന്റെ ബട്ടക്സ് അടിച്ചു. നീ ബസ് എടുക്കും. വേണ്ട ചേട്ടാ, പറഞ്ഞ അനുസരിച്ചാ മതി.
ചേട്ടനെ പേടിക്കണമെന്ന് ഞാൻ കൂടെ കൂടെ പറയാറില്ലേ. നിന്റെ ശരീരത്തിലും തൊട്ടതേ ഉള്ളൂ. ആ പാർട്ടിയുടെ എല്ലൊടിച്ചു വിട്ടു. സൂക്ഷിച്ചോ? താത്തു സൂക്ഷിച്ചു വെക്കാനല്ലേ ചേട്ടൻ അനിയത്തി എനിക്ക് തരാൻ പോകുന്നത്. ഇങ്ങനെ ഒരു ചേട്ടനെ കിട്ടാൻ ഭാഗ്യം ചെയ്യണം. ആ ഞാൻ ഭാഗ്യവതിയാ. ചേട്ടന്റെ കാര്യത്തിൽ മാത്രമോ? അല്ല, എല്ലാ കാര്യത്തിലും. എനിക്ക് എന്റെ ഭാഗ്യം വന്നത് നിന്നോട് കൂടിയാണ്. നീ എന്റെ ജീവിതത്തിൽ ഇല്ലാതായാൽ എന്റെ ഭാഗ്യവും പോകും. ഈ ആണുങ്ങൾ മുഖസ്തുതി പറയാൻ മിടുക്കന്മാരാ. ഞാനില്ലാതായാൽ ശ്യാം എങ്ങനെ ഇരിക്കുമെന്ന് എനിക്കൊന്ന് കാണണം. ഷടാ, ഞാനെങ്ങാനും മരിച്ചുപോയാൽ പിന്നെ ശ്യാമിനെ കാണാൻ പറ്റില്ലല്ലോ. മരണം മണ്ണാൻ കട്ട. അനാവശ്യം പറയാതെ നാവടക്ക് പെണ്ണെ. ഒന്ന് പറയൂ ശ്യാം. എന്തോന്ന്? ഞാൻ മരിച്ചുപോയാൽ ശ്യാം എന്ത് ചെയ്യും? ഞാൻ ജീവിച്ചിരിക്കുന്ന ഒരു ശവമായി മാറും. ആത്മഹത്യ ചെയ്യില്ല. നിന്നെ എന്നിൽ നിന്നും പിരിച്ച വിധിയോട് പ്രതികാരം ചെയ്യാൻ ഇഞ്ചിഞ്ചായി ഞാൻ എന്നെ കൊല്ലും. സ്വപ്ന, നീ എന്തിനാ കരയുന്നത്? മരിക്കുന്ന കാര്യം ആലോചിച്ചപ്പോൾ. സ്വപ്ന, നീ ഞാനും തൽക്കാലം ഒന്നും മരിക്കാൻ പോകുന്നില്ല. ഇപ്പൊ നമുക്ക് ജീവിതത്തെ കുറിച്ച് ആലോചിക്കാം പോരെ. ഏയ് ഏയ്, സത്യം പറ. എന്താണ്? നീ ഒരു ശുദ്ധ വണ്ടിയാ. ഇതെന്താണെന്ന് അറിയാമോ? എന്താ? NOC, നോൺ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ്. ഫോറിനിൽ പോകാനല്ല, പിന്നെ നമ്മുടെ രണ്ടുപേരുടേതുമായ ലോകത്തേക്ക് പോകാൻ. അച്ഛനും അമ്മയ്ക്കും സമ്മതമാണ്. അവർ ഉടനടി വരുന്നു. എന്തിനാണെന്ന് അറിയാമോ? എന്തിനാ? നിന്നെ കാണാൻ. Thank you.
ഗൗരവത്തിന് അന്തസ്സിന് എന്താടാ കുറവ്? പെങ്ങള് സമ്പാദിച്ചുകൊണ്ട് കൊടുക്കല്ലേ. എടാ അലക്സേ, അസൂയ പറ്റിട്ട് കാര്യമില്ലടാ. സുന്ദരിയായ പെങ്ങന്മാരുണ്ടാകാൻ ഭാഗ്യം വേണം. അതും പോരാ, അവളെയൊക്കെ പണക്കാര് പിള്ളേർക്ക് കൂട്ടിക്കൊടുക്കാനുള്ള തൊലിക്കട്ടിയും വേണം. വേണം. അമ്മയും മോശമില്ലടാ, അവരും കൂടി അറിഞ്ഞുകൊണ്ട് ആ പരിപാടി. Thank you.
എന്റെ കൺമുമ്പിൽ വെച്ച് അവൾ പിടഞ്ഞു മരിക്കുന്നത് ഞാൻ കാണേണ്ടി വന്നല്ലോ. എനിക്ക് അവളെ രക്ഷിക്കാൻ കഴിഞ്ഞില്ലല്ലോ. അവളെ നമുക്ക് വിധിച്ചിട്ടില്ല. ദൈവം വിളിച്ചപ്പോ അവൾ പോയി. ദൈവം വിളിച്ചിട്ടല്ല അവൾ പോയത്. അവനെ ഞാൻ സുരേഷ്, പ്രതികാരം ഒരു കാര്യത്തിനും പരിഹാരമാവുന്നില്ല. നീ ചിന്ത മനസ്സിൽ നിന്ന് ഉപേക്ഷിക്കണം. അതിന് ഞാൻ മരിക്കണം. നോക്കു മോനെ, ഈ അമ്മയാണ് നിന്നോട് പറയുന്നത്. ഞാൻ വേണ്ടത്ര സഹിച്ചു. ഇനി എനിക്ക് വയ്യടാ മോനെ. നീ മാത്രമേ ഉള്ളൂ ഈ അമ്മയ്ക്ക്. നിനക്കൊന്നും സംഭവിക്കുന്നത് കാണാതെ അമ്മയ്ക്ക് കണ്ണടയ്ക്കണം. നീ എനിക്ക് വാക്കുതാ. അമ്മേ, നീ എന്തെങ്കിലും അപകടത്തിലേക്ക് എടുത്തു ചാടുകയാണെങ്കിൽ അതിനു മുമ്പ് അമ്മ ജീവിതം അവസാനിപ്പിച്ചിരിക്കും. അമ്മേ, എനിക്ക് വാക്കുതാ. അമ്മയ്ക്കെന്നെ വിശ്വാസമില്ലേ? നീ അല്ലാതെ എനിക്ക് ആരുണ്ടടാ മോനെ വിശ്വസിക്കാൻ. അമ്മയുടെ മനസ്സ് വിഷമിപ്പിക്കുന്ന ഒന്നും ഞാൻ ചെയ്യില്ല. സത്യം മതി. ചെല്ല്, പോയി വല്ലതും കഴിക്കും. നിങ്ങൾ എന്റെ മകനെ രക്ഷിക്കണം. പണം എനിക്കൊരു പ്രശ്നമല്ല. ഐ ആം റെഡി ടു ത്രോ എനി എമൗണ്ട്. മിസ്റ്റർ രാജശേഖരൻ, നിങ്ങൾ ഇരിക്കുന്ന സ്ഥലം മറക്കരുത്. ദിസ് ഈസ് ദി ഓഫീസ് ഓഫ് കൃഷ്ണമാചാരി ബാറട്ട്ല. ഡോണ്ട് ബി എക്സൈറ്റഡ്. സാർ, എനിക്ക് ഭയമാകുന്നു. റിയലി ഐ ആം അഫ്രേഡ്. മിസ്റ്റർ രാജശേഖരൻ, യു ആർ ഇൻസൾട്ടിംഗ് മൈ കരിയർ. നോ നോ നോ, എന്നെ കേസ് ഏൽപ്പിച്ചില്ലേ? നൗ യു ക്യാൻ ഫർഗറ്റ് ഇറ്റ്. ഇതാ 20,000 രൂപയുണ്ട്. തൽക്കാലം ഇതിരിക്കട്ടെ. ഓൾ ദി ബെസ്റ്റ്. വക്കീലിന്റെ മിടുക്കുകൊണ്ട് ഏതായാലും ഈ പ്രാവശ്യം രക്ഷപ്പെട്ടു. മേലാൽ ഇത് ആവർത്തിക്കരുത്. പറഞ്ഞു മനസ്സിലല്ലോ. ഹലോ വക്കീൽ സാർ, നിങ്ങൾ എന്റെ മകന്റെ ജീവൻ കൊലമരത്തിൽ നിന്ന് രക്ഷിച്ചു. യു സേവ്ഡ് മൈ ഫേസ്. Thank you very much. Thank you so much. Not at all, Mr. Rajasekharan. ഞാൻ എന്റെ കടമ ചെയ്തു. എന്റെ തൊഴിലിന്റെ അന്തസ് എന്റെ ജയത്തിലാണ്. I won't fail in my case. അതാണ് കൃഷ്ണമാചാരി പാറട്ട് ലാ. Come on.
നിങ്ങളെ പോലുള്ള ഒരാൾക്ക് മാത്രമേ ഈ കേസ് ജയിക്കാൻ പറ്റൂ. ഹലോ, ഐ ആം ഷുവർ അബൌട്ട് ഇറ്റ്. ഐ ആം സോറി സുരേഷ്. മിസ്റ്റർ സുരേഷ്, സുരേഷിന്റെ വേദന എനിക്ക് മനസ്സിലാവുന്നുണ്ട്. സംഭവിക്കാനുള്ളത് സംഭവിച്ചു. ഇനിയിപ്പോൾ സുരേഷ് ഞങ്ങളോട് വൈരാഗ്യം കാട്ടരുത്. ബി ഫ്രണ്ട്സ്. ഇത് വാങ്ങൂ. സുരേഷിന്റെ നഷ്ടത്തിന് പകരമല്ല, എന്റെ മനസ്സമാധാനത്തിന് വേണ്ടി. എനിക്ക് മനസ്സമാധാനം വിലയ്ക്ക് വാങ്ങണമെന്നില്ല. വേണമെങ്കിൽ ഞാനത് നേടിയെടുക്കും. സുരേഷ്, നിങ്ങളുടെ മകനെ വെറുതെ വിട്ടത് കോടതിയാണ്. പക്ഷേ എന്റെ മനസ്സിന്റെ കോടതി അവനെ വെറുതെ വിടില്ല. ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ മാറ്റാനാവാത്ത ഒരു ദുഃഖവുമില്ല. അച്ഛനും അമ്മയും നിന്റെ വരവും കാത്തിരിക്കുന്നുണ്ടാവും. നിന്റെ ദുഃഖം മനസ്സിലാകാതല്ല മോനെ അമ്മ പറയുന്നത്. എന്റെ മോള് നഷ്ടപ്പെട്ട അന്ന് മുതൽ ഈ അമ്മ ജീവിക്കുന്നത് മരവിച്ച മനസ്സുമായാണ്. നിങ്ങൾ രണ്ടുപേരും എനിക്കൊരുപോലെയാണ്. നിങ്ങളുടെ സന്തോഷകരമായ ജീവിതം കണ്ടു വേണം ഈ അമ്മയ്ക്ക് ആശ്വസിക്കാൻ. നിങ്ങളും കൂടി ഇങ്ങനെ ആയാൽ എനിക്ക് താങ്ങാനുള്ള കരുത്തില്ല മക്കളെ. ശ്യാം, നീ സിംഗപ്പൂരിൽ പോയി ബിസിനസ്സുമായി ഇടപെടുമ്പോൾ മനസ്സിന്റെ ഭാരമെല്ലാം കുറയും. ക്രമേണ എല്ലാം ശരിയാകും. അപ്പോൾ നിന്റെ മനസ്സിന്റെ ഭാരമോ? അത് ഞാൻ ഇറക്കി വയ്ക്കും. ആ, ഇതാ ടിക്കറ്റ്. ഇനി മോൻ തിരിച്ചു വരുമ്പോ അമ്മയ്ക്കൊരു സമ്മാനം കൊണ്ടുവരണം. എന്താ അമ്മ വേണ്ടത്? നിന്റെ ഭാര്യ. അതെ മോനെ, നീ സന്തോഷമായിട്ടിരുന്നാലേ എന്റെ മോളുടെ ആത്മാവിന് ശാന്തി കിട്ടുകയുള്ളൂ. നിന്റെ കൊച്ചു മുതലാളി ഉണ്ടാകത്ത്? ഇല്ല, അച്ഛന്റെ കൂടെ മദ്രാസിൽ പോയി. എങ്ങോട്ടാ? മദ്രാസ്. ഓ, അവിടെയായിരിക്കും ജോലി അല്ലേ? അല്ല. ഇത് അമ്മയാണോ? അതെ. ചോദിക്കുന്നതിൽ വിഷമം തോന്നരുത്. എവിടെയോ കണ്ടിട്ടുള്ളത് പോലെ തോന്നുന്നു. എവിടെയാണെന്നൊരു പിട്ടുത കിട്ടുന്നില്ല. സോറി, പേരെന്താണ്? സുരേഷ്. സുരേഷ്, സുരേഷ് കുമാർ. ആ, നിങ്ങൾ കഴിഞ്ഞ വർഷത്തെ കേരള യൂണിവേഴ്സിറ്റി അത്ലറ്റിക് ചാമ്പ്യൻ അല്ലേ? ഏ, അതെ. ബൈ ദ വേ, മൈ നെയിം ഈസ് വി എം പിള്ള. മദ്രാസി പോലീസിൽ ഒരു SIA ജൂനിയർ. ഗ്ലാഡ് ടു മീറ്റ് യു. സെയിം ടു യു. അടുത്ത് തന്നെ IGO. അതിനായിട്ട് റെക്കമെൻഡേഷന് വേണ്ടി പോയതായിരുന്നു. എവിടെ? കേരളത്തിലോ? അതെ. അവിടെയല്ലേ അദ്ദേഹം ഇരിക്കുന്നത്? എവിടെ? നമ്മുടെ ഗുരുവായത്.
നമ്മൾ ഗുരുവായൂരപ്പൻ അദ്ദേഹത്തെ കണ്ട് തൊഴാൻ പോയതായിരുന്നു. ആട്ടെ, സുരേഷ് എന്തിനാ മദ്രാസിലേക്ക് പോകുന്നതെന്ന് പറഞ്ഞില്ലല്ലോ. ഒരു ജോലി തരും. ഓ ഗോഡ്, യൂണിവേഴ്സിറ്റി അത്ലറ്റിക് ചാമ്പ്യൻ, ഒരു ജോലി തേടി അറിയുകയോ? ആർ യു കംപ്ലീറ്റഡ് യുവർ സ്റ്റഡി? ഇല്ല. പോയി. അങ്ങനെ വേണ്ടി വന്നു. അത് ശരി. എന്തുകൊണ്ടെന്ന് ഞാൻ ചോദിക്കുന്നില്ല. കാരണം എന്നോട് അങ്ങനെ ഒരാൾ ചോദിക്കുന്നത് എനിക്കിഷ്ടമല്ല. ഏതായാലും സുരേഷിനെ പോലുള്ള ഒരാൾക്ക് ജോലി നേടി മദ്രാസിൽ അറിയേണ്ടി വരില്ല. ഹലോ പിള്ളച്ചേട്ടാ. ഹലോ. ഗുരുവായൂരപ്പന് സുഖമാണോ? സുഖം, പരമസുഖം. പുള്ളി വലിയ സന്തോഷത്തിലാ. പിള്ളച്ചേട്ടന് പ്രൊമോഷൻ കിട്ടിയ കൈക്കൂലിയായി തുലാഭാരം നടത്താൻ ചെന്നതുകൊണ്ടായിരിക്കും. അല്ല, നീ കൂടെ ഇല്ലാത്തതുകൊണ്ട്. പിന്നെ പിന്നെ നിങ്ങളുടെ കൂടെ അമ്പലത്തിൽ വരാൻ എനിക്ക് വട്ടുണ്ട്. ഒരിക്കലും ഉണ്ടാവും. മിസ്റ്റർ സുരേഷ്, ഇതാണ് മിസ് ലത. ഈ കാണുന്ന പോലെ ഒന്നല്ല, കാന്താരിയാണ്. ആ, എന്റെ അമ്മാവന്റെ മകൾ. വരും, നമുക്ക് അകത്ത് പോവാം. വരുന്നേ. അവൻ വന്നു. വന്നു. യാത്രയെല്ലാം സുഖമായിരുന്നോടാ? സുഖമായിരുന്നു. സോറി, ഞാൻ പറഞ്ഞില്ലേ, ഇത് എന്റെ അമ്മാവൻ. ഇവരൊക്കെ? ഇത് മിസ്റ്റർ സുരേഷ്, സുരേഷിന്റെ അമ്മ. സുരേഷ് കേരള യൂണിവേഴ്സിറ്റി ചാമ്പ്യനാണ്. ഓഹോ. ഒരു ജോലി തേടി മദ്രാസിൽ വന്നതാണ്, ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നു. നീ ഇപ്പൊ ചില നല്ല കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ. ഇത്തരം നല്ല കാര്യങ്ങൾ ചെയ്യുന്നോണ്ടാണ് നിനക്ക് പ്രൊമോഷൻ കിട്ടിയത്. തൽക്കാലം ഇവര് നമ്മുടെ വീട്ടിൽ നിൽക്കട്ടെ. ആയിക്കോട്ടെ. ഇത്രയും വലിയ വീട്ടിൽ ഞാനും എന്റെ മോളും ഇവനും മാത്രമേ തന്നെയല്ല, എന്റെ മോൾക്ക് സതീഷിന്റെ അമ്മ അല്ല, സുരേഷിന്റെ അമ്മ ഒരു കൂട്ടുവായല്ലോ. മോള് പഠിക്കുകയാണ്. അതെ, പഠിക്കുകയാണ്. അവളെ 10-ാം ക്ലാസ്സിൽ എത്തിയപ്പോ അവിടെ ഒന്ന് വീണു. അവിടെ ഒരു 3 വർഷം ഇരുന്നു. ഇനി അവൾ അച്ഛൻ പറയുകയാണെങ്കിൽ ഇനി ഒരു 3 വർഷം ഇരിക്കും. അല്ലല്ല, എനിക്ക് പനി വന്നിട്ടോ? അതെ, കേട്ടോന്നേ, ഇവൾക്ക് പരീക്ഷ സമയത്ത് ഒരു പനി വരും. പരീക്ഷ കഴിഞ്ഞാൽ പനി മാറും. അതാണ് പരീക്ഷാ പനി. അത് ഇവൾക്ക് മാത്രമല്ല, ഇവളുടെ പ്രായത്തിലുള്ള മിക്ക കുട്ടികളും കാണും. നന്നായിട്ട്, പിള്ളച്ചേട്ടന് നഷ്ടമൊന്നുമില്ല. ഇല്ലെന്ന് പറഞ്ഞുകൂടാ, എന്റെ മുറക്കൊണ്ടല്ല. മോളെ, ഇവർക്ക് മുറിയൊക്കെ ഒന്ന് കാണിച്ചു. എടാ, ഇന്ന് ചാർജ് എടുക്കേണ്ട ദിവസമല്ലേ, വേഗം കുളിച്ച് റെഡിയാകാ. ഇത്രയും വേഗം താമസിക്കാൻ ഒരിടം കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. വിചാരിക്കാത്തതാണ് മോനെ ജീവിതത്തിൽ നടക്കുന്നത് പലതും. അതിന്റെ പേരാണ് വിധി. വിധി. ഞാൻ ഡ്യൂട്ടിയിൽ ജോയിൻ ചെയ്യാൻ പോവാണ്. അമ്മാവൻ അനുഗ്രഹിക്കും. എന്റെ അനുഗ്രഹം എന്നും നിന്റെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ സുരേഷിന്റെ ജോലിക്കാരും അതെല്ലാം ഞാൻ ഏറ്റു. രാഹുകാലത്തിന് മുമ്പേ പോയി ചാർജ് എടുക്കുക. ഓക്കെ. പോയിട്ട് വരാം. മോനെ, പുതിയ സ്ഥലമാണ്, സൂക്ഷിച്ചു പോണം കേട്ടോ. സുരേഷ് എങ്ങോട്ടാ? ഒന്ന് രണ്ട് ഫ്രണ്ട്സിനെ കാണാനുണ്ട്. ജോലിക്കാര്യത്തെ പറ്റി ഞാൻ അവർക്ക് എഴുതിയിരുന്നു. ഓഹോ, ഏത് തരം ജോലിയാണ് സുരേഷിന് ഇഷ്ടം? അഭിമാനം വിൽക്കേണ്ടി വരാത്ത ഏത് ജോലിയും ഞാൻ ചെയ്യും. അപ്പൊ ജോലി കിട്ടാൻ പ്രയാസമില്ല. എന്റെ കൂടെ വർക്ക്ഷോപ്പിലേക്ക് വാ. വർക്ക്ഷോപ്പിൽ ഒരു ജോലി തരണമെന്നാണ് മഹേശ്വരന്റെ ഓർഡർ. മോളെ, വരൂ.
അല്ല, താനിത്ര നേരത്തെ ഇങ്ങെത്തിയോ? എങ്ങനെ ഇരുന്നു കുളിച്ചുതോയൽ? കേരളത്തിൽ പോയപ്പോ തണ്ണിയടിച്ച് നല്ല ഫിറ്റായിട്ടുണ്ടാവും അല്ലേ? താനെന്താടോ നത്തുപോലെ കുത്തിയിരിക്കുന്നേ? തന്റെ വായിലെന്താ കൈവണ്ടി കയറിപ്പോയോ? തനിക്ക് എത്ര വർഷത്തെ സർവീസ് ഉണ്ട്? അതറിഞ്ഞൂടെ, നമ്മൾ ഒരുമിച്ചല്ലേ സർവീസ് കയറിയത്? ചോദിച്ചതിന് സമാധാനം പറഞ്ഞാ മതി. 18 വർഷം. ഇത്ര വർഷത്തെ സർവീസ് ഉണ്ടായിട്ടും ഒരു എസ്ഐയോട് ഒരു പോലീസുകാരൻ എങ്ങനെ പെരുമാറണം എന്ന് തനിക്ക് അറിഞ്ഞുകൂടല്ലേ? ഇത് മാതിരി റെസ്പെക്ട് ഇല്ലാമേ ഒരു എസ്ഐ കിട്ട പഴകലാമേ. സോറി സർ, മന്നിച്ചിടുങ്കോ. ഇറ്റ്സ് ഓൾ റൈറ്റ്. ഞാനും താനും ഒരുമിച്ച്. മറുപടിയും അന്ത പേച്ച് വന്നാച്ച? താനോ? അല്ല സർ. കോൺസ്റ്റബിൾ. യെസ് സർ. ആ റൗഡി നഞ്ചയ്യെ രാഹുകാലത്തിന് മുമ്പ് ഇവിടെ ഹാജരാക്കൂ. ഒരു കാരണവുമില്ലാതെയോ? കാരണമില്ലെന്നോ? ഞാൻ ഹെഡായിരിക്കുന്ന കാലത്ത് അവൻ എന്നെ പുലി പോലെയാണ് കരുതിയിരുന്നത്. ഓ യെസ് സർ. ഹലോ, യെസ്, എസ് ഐ മഹേശ്വരൻ പിള്ള സ്പീക്കിംഗ്. സർ, ഞാൻ ഉടനെ അങ്ങോട്ട് വരുന്നു സർ. അയ്യോ, എൻ്റെ അമ്മോ. മേ കമിൻ സർ. കമിൻ. How are you, Mr. Maheswaran? Fine. പ്രൊമോഷൻ കിടച്ചോട് നീയെ ഉങ്ങൾക്ക് ഒരു കേസ് കൊടുക്കലാന്ന് പാക്കുറേ. താങ്ക് യു സർ. അത് എന്നെ തരുമോ? സിറ്റിയിലെ ഫോറിൻ കാറിന്റെ പാർട്സ് എല്ലാം തിരിട്ട് പോറതാ കംപ്ലൈന്റ് വന്നിരിക്കു സർ. ഇതുവരെക്കും 8 മുതലാളികൾ കംപ്ലൈന്റ് പണിയിരിക്കാങ്ക. ഇപ്പൊ പാരുങ്ക, ഇന്റെ ഫയൽ എല്ലാം ഇരിക്കു. പ്ലീസ് ഗോ ഓൺ. ശരി മോനെ. മോന, വാട്ട് ഈസ് ഇറ്റ്? സോറി സർ, നാക്ക് ഉളുക്കി പോയതാണ്. നാക്ക് ഉളുക്കി ഉളുക്കി പോയതാണ്. ഹലോ സ്വീറ്റി. ഹായ്. ഹലോ ഡാർലിംഗ്. വൗ,
What a wonderful sight. கண்டோலு. Hello. Are you angry? Don't be angry, dear. I won't kiss you. I am waiting there. Okay? இதுன் செய்ஞ்ச வங்கிட்டு வா. எல்லாம் ஒன்றுப்பிக் கொய்து. Okay? இடம் நீ சேலின்சில் தந்தாவள் வராசுது. கண்டுடா, வரும். அடிக்கிறீங்க
സാർ കേസൊന്നും ചാർജ് ചെയ്യാതെ അയാളെ വെറുതെ അങ്ങനെ പറഞ്ഞു വിട്ടാലോ സാറേ? ആ അവളെ വിളിച്ചോണ്ട് പോ. சார் வலது கால உள்ள வச்சா உள்ள வந்தேன் சார். எல்லாம் பிரமாதமா இருக்கும் போங்க. வெரி குட். வலது கால வச்சு உள்ள வரேன். இது எந்தானடா நின்ற அம்மாயம்மோட வீடு. அனுமான் சாடுன மாதிரி சாடான். இது எந்த ஸ்ரீலங்கையோ சார். எந்தோ என்ன சார் விளையாடுறீங்க? என்ன எதுக்காக கூப்பிட்டு வந்தீங்க? நம்ம எல்லாம் பழைய காலத்து ஃப்ரெண்ட்ஸ் இல்லையா? ராஸ்கல் டேய், எனக்கு ஓர்மையுண்டோ? ஞாபகம் இருக்கா, ഞാൻ ഈ സ്റ്റേഷനിലെ ഹെഡ് കോൺസ്റ്റബിൾ ആയിരിക്കുമ്പോ ഒരു ദിവസം ഞാൻ നിന്നെ വിളിക്കാൻ വന്നു. അപ്പൊ നീ എന്ത് പറഞ്ഞു? എസ് ഐ വിളിച്ചാലേ വരൂ. ഇന്റെ സ്റ്റേഷനിക്ക് ഞാൻ താണടാ ഇപ്പൊ എസ് ഐ അറിയോ? ആമടാ, നിനക്ക് അറിയുന്ന എനിക്ക് ഇപ്പം പുരിയപ്പെടാ. நீ மழை பெய்யுது பாத்திருக்கோ? ஒன்னும் புரியல சார். புரியலையா? மழை பெய்ஞ்சது பாத்திருக்கான்? அது பாத்திருக்கு சார். அது பாத்திருக்கா? அதுக்கு முன்னால என்ன வரும்? மின்னல் வரும் சார். மின்னல் வரும், கரெக்ட். அதுக்கு பின்னால என்ன வரும்? இடி வரும் சார். இவன் பேரிலுள்ள கம்ப்ளைண்ட் ஃபைல் எல்லாம் எடுத்து வரும். எஸ் சார்.
ഏതെങ്കിലും മെക്കാനിക്കിനെ കൂട്ടിക്കൊണ്ട് സഹായത്തിന് പ്രതിഫലം വാങ്ങി ഞാൻ ശീലിച്ചിട്ടില്ല. പ്രതിഫലം കൊടുക്കാതെ ഒരു സഹായവും ഞാൻ സ്വീകരിക്കാറില്ല. എന്റെ കൂലി 20 രൂപയാണ്. ഇതാ ബാക്കി. ഏതായിക്കോട്ടോ, എന്റെ ഒരു പരിചയക്കാരൻ്റെതാണ്. എന്താ അറിയുമോ? അറിയും. ഇയാളെ കണ്ടുപിടിക്കാൻ വേണ്ടിയാണ് ഞാൻ മദ്രാസിൽ വന്നത്. പക്ഷേ ഇതുവരെ കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. ഇയാൾ എവിടെയാണ് ഉള്ളതെന്ന് അറിയാമോ? അറിയും. ഞങ്ങളോട് വരൂ, കാണിച്ചു തരാം. ഞാനിതാ വന്നു കഴിഞ്ഞു. പ്ലീസ് ഇതോ. ലാലിനെ അന്വേഷിച്ചു വന്ന ഒരുവനെ ഞാനിവിടെ കൂട്ടിക്കൊണ്ടു വന്നിട്ടുണ്ട്.
നിനക്ക് ലാലിനെ കാണണമല്ലേ? അതെ. ലാലിനെ കാണാൻ ഒരിക്കലും പറ്റില്ല. കാരണം? നീ ഇവിടുന്ന് പുറത്തു പോവില്ല. Well done, my dear boy. ഒരിക്കൽ നീ എന്റെ ജീവൻ രക്ഷിച്ചത് കൊണ്ടാണ് ഇപ്പോൾ നിന്നെ വെറുതെ വിടുന്നത്. ബാബുവിന്റെ ജീവന് ഞാൻ പകരം വെച്ചത് എന്റെ മകന്റെ ജീവനാണ്. എന്തിനാണെന്നോ? ഇതിനുള്ളിൽ അകപ്പെട്ടവൻ രക്ഷപ്പെട്ടതിന്റെ ഉത്തരവാദിത്വം ഇവനുമുണ്ട്. Don't repeat it. You understand? Sorry, sir. സാറ് തന്നെ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണം. കച്ചവടം കഴിഞ്ഞ് കടയടയ്ക്കാൻ നേരത്ത് അവന്മാർ വരും. ചോദിച്ച കാശ് കൊടുത്തില്ലെങ്കിൽ
പിറ്റേ ദിവസം കടയിലുള്ള സാധനങ്ങളൊന്നും കാണില്ല. ചിലപ്പോൾ അവർ ഞങ്ങളെ കൈവയ്ക്കാനും മടിക്കില്ല. ഇതിനു മുൻപ് നിങ്ങൾ പരാതി ഒന്നും കൊടുത്തില്ലേ? ദുരേങ്കര പേരെ കേട്ടാലേ ഊരെ നടുങ്ങും സാർ. പോലീസിനും പട്ടാളത്തിനും പേടിയില്ലാത്ത ആൾക്കാരാ സാറേ. പോലീസിന് പേടിയില്ലാത്ത റൗഡികളോ? അവന്മാർ വന്ന ഇനി കാശൊന്നും കൊടുക്കരുത്. അവന്മാർ എവിടെ ഉണ്ടാവും? എത്ര പേരുണ്ടാവും? നേതാവ് ദൊരയാ, രണ്ട് ചിങ്കടികൾ ഉണ്ടായിരിക്കും. എപ്പോഴും മാർക്കറ്റിൽ തന്നെ കാണും. ശരി, നിങ്ങൾ പോയിക്കോളൂ, ഞാൻ വരുന്നുണ്ട്. നീ എങ്ങോട്ടാണ് ഓടിപ്പോകുന്നത്? ഐക്യാവാൻ ആഗ്രഹമുള്ള നീ ആണോടാ മൂന്ന് അല്പന്മാരെ കണ്ട് പേടിച്ച് പറിച്ച് നിൽക്കുന്നത്? അവർക്ക് എന്നെക്കാൾ കൂടുതൽ ആരോഗ്യമുണ്ട്. അപ്പൊ നിനക്ക് ഐക്യാവുണ്ടല്ലേ? അതിന് ഞാൻ അവനോട് ഏറ്റുമുട്ടി എന്റെ കൈ കാലോടിച്ചു. ഫൂൾ, നീ അറിഞ്ഞൊരടി അടിച്ചാൽ അവർ അഞ്ച് കഷ്ണം വാങ്ങുമടാ. കടത്തനാടൻ കളരിയിൽ കച്ചകെട്ടി പയറ്റിയതല്ലടാ നീ. അതൊക്കെ ശരിയാ. ഏതാണോ ശരിയല്ലാത്തത്, ഇവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് എന്റെ പേര് വരും, പ്രൊമോഷൻ കിട്ടും, അങ്ങനെ നീ അയ്യോ. പക്ഷേ എന്ത് പക്ഷേ? ഇതിനൊന്ന് ധൈര്യം ഇല്ലെങ്കിലേ ജോലി രാജിവെച്ച് കൈവിട്ട് വരിക്കാ. അങ്ങനെ എന്നെ കളിയാക്കുന്നു വേണ്ട. കഴിവില്ലാത്ത കഴുതകളെ കളിയാക്കിയേ പറ്റൂ. ഞാൻ കഴിവില്ലാത്തവനാണ്. കാണണം കാണണം. ദോ ഹാൻഡ്കഫ്. സമ്മതിച്ചിരിക്കുന്നു. മെടുക്കൻ
പറഞ്ഞില്ലേ ശ്രീദേവി അമ്മേ, മക്കൾക്ക് ഇഷ്ടമുള്ള കാര്യമാണെങ്കിൽ അത് നടത്തി കൊടുക്കുന്നത് എനിക്ക് സന്തോഷമാണ്. അത് നിങ്ങളുടെ മകനാണെങ്കിൽ കൂടുതൽ സന്തോഷമാണ്. നിനക്ക് എന്റെ പിറന്നാൾ സമ്മാനം. എന്താ ഇഷ്ടപ്പെട്ടു? ഇഷ്ടപ്പെടുന്ന എനിക്കറിയാം. കേട്ടോന്നെ, മുമ്പൊക്കെ ഇവളുടെ പിറന്നാൾ സമ്മാനം വാങ്ങാൻ ഞാൻ വളരെ കഷ്ടപ്പെടുമായിരുന്നു. അതെന്താ? അന്നൊക്കെ ഇവൾ പാന്റ് ഷർട്ടിൽ ഉപയോഗിക്ക. അമ്മ വന്നതിൽ പിന്നെ ഇവളുടെ സാരിയിലൊക്കെയുള്ള ജമ്മീൻ കാരണം എനിക്ക് ബുദ്ധിമുട്ട് കുറഞ്ഞിരിക്കുന്നു. അവൾക്കിന്ന് പിറന്നാളിനെ ഇഷ്ടപ്പെട്ട ഒരു സമ്മാനം കിട്ടിയിരിക്കുക മഹേശ്വര. എന്ത്, എവിടെ? ഞാനൊന്ന് കാണട്ടെ. പിറന്നാൾ സമ്മാനമായി അവൾക്ക് ഞാൻ എന്റെ മോനെ കൊടുക്കാൻ തീരുമാനിച്ചു. ശ്രീദേവി അമ്മയ്ക്ക് ലതയെ മരുമകളായി കിട്ടിയാ കൊള്ളാമെന്ന് ഒരാഗ്രഹം. അവൾക്കും അത് ഇഷ്ടമാണ്. നീ എന്തു പറയുന്നു? ഞാനെന്ത് പറയാന, ഇവർ തമ്മില് നല്ല ചേർച്ചയാണ്, നടത്തി കൊടുക്കണം. നീ എവിടെ പോകുന്ന? ആഹാരം കഴിക്കും. എനിക്ക് വിശപ്പില്ല, ഞാനിതൊന്നും മാറ്റിയിട്ട് വരുന്നു. നീ എന്തിനാടാ കരയുന്നത്? കരയാതെ നീ ചിരിക്കണം. അതെന്റെ ജീവിതത്തിൽ സ്നേഹിച്ചതാണ് അവള്. ശരി, സമ്മതിച്ചു. പക്ഷെ തിരിച്ച് അവൾ നിന്നെ സ്നേഹിച്ചിരുന്നില്ലല്ലോ. അങ്ങനെ സ്നേഹിക്കണം എന്ന് നിയമമൊന്നുമില്ലല്ലോ. അവളെന്റെ മുറപ്പെണ്ണാണ്. ഓഹോ, മുറപ്പെണ്ണാണല്ലേ? എന്നാ വേഗം ചെല്ലി, കല്യാണം കഴിച്ചോ, ഒട്ടും വൈകണ്ട. എന്നെ കളിയാക്കരുത്. എടാ വിഡ്ഢി, ഈ ലോകത്ത് അവസാനത്തെ പെണ്ണാണോടാ ലത? ഒരു ലതയില്ലെങ്കിൽ സീമ, അല്ലെങ്കിൽ സ്വപ്ന, അല്ലെങ്കിൽ റാണി, അല്ലെങ്കിൽ നിത്യ, അങ്ങനെ എത്രയോ പെണ്ണുകളുണ്ട്. എന്നാലും നിന്റെ എന്നാലും ഒരു പീക്കിരി പെണ്ണാണോ അതോ നിന്റെ പൊസിഷനാണോ നിനക്ക് വലുത്? കാക്കി യൂണിഫോം ഇട്ട് പിസ്റ്റളം പിടിച്ച് പെണ്ണുങ്ങളെ പോലെ മോഹൻ നിനക്ക് നാണമില്ലേ? ആനത്ത് മുളവനാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യണം. എന്താണ്? അവരെ ചെന്ന് അനുഗ്രഹിക്കണം. പിള്ളച്ചേട്ടൻ ഇങ്ങനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അവൻ ആഗ്രഹം ഉണ്ടായാൽ മാത്രം മതിയോ? അവൾക്കാണെങ്കിൽ ഈ കാര്യം പറയുന്നത് തന്നെയും കരിയ. നിർബന്ധിച്ച് നടത്തുന്നത് അവന് ഇഷ്ടവും അല്ല. ഞാൻ എന്ത് ചെയ്യും? ഇതേ വിശന്ന് ജീവൻ പോകുന്നു മോനെ. എന്തോ? കല്യാണം കഴിഞ്ഞാൽ സുരേഷിന് ഭാര്യ വീട്ടിൽ താമസിക്കുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് നീ ഉടനെ ഒരു കല്യാണം കഴിച്ചേ പറ്റൂ. എന്നെ നോക്കാൻ ആരെങ്കിലും വേണ്ടടാ. ആലോചിക്കാം. ഈ ജോലി തിരക്കൊന്ന് കഴിയട്ടെ. ഇന്ന് കാലത്ത് 3 റൗഡികളോ ഒതുക്കി. ഇനി സിറ്റി മുഴുവൻ വറപ്പിക്കുന്ന ഒരു കാർ മോഷണക്കാരുണ്ട്, അവന്റെ വിറക് പോണം. തേരെ നിന്നിട്ട് വള്ളം ഇറക്കാൻ പറ്റുമോ മോനെ? പിള്ളച്ചേട്ട അമ്മാവ, ഇവള് സന്തോഷത്തോടുകൂടി ജീവിക്കുന്നു കാണുകയാണ് എന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ സംതൃപ്തി. ഈ വരുന്ന 15-ാം തീയതി നമ്മൾ സിറ്റി ബാങ്ക് ഓപ്പറേഷൻ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ലോക്ക് നിർമ്മാണ കമ്പനിയുടെ ലോക്കറുകളാണ് ബാങ്കിനുള്ളത്.
അത് നമ്മൾ തുറക്കണം. എങ്ങനെ? No questions. You find out somebody. That is your duty. Yes. ഈ വരുന്ന 15-ാം തീയതി ഇന്റർനാഷണൽ കാർ റേസിൽ പങ്കെടുക്കുന്ന കാറുകൾ ഈ വഴി കടന്നു പോകും. അതിലൊരു കാർ ഇവിടെ എത്തണം. അതിനെ പറ്റി ഒരാളെ കണ്ടുപിടിക്കണം. Yes, Daddy. നിന്നെ ആദ്യമായി ഏൽപ്പിക്കുന്ന ജോലിയാണ്. ബെസ്റ്റ് ഓഫ് ലക്ക്. Thank you, Daddy. പോക്കറ്റിൽ നിന്ന് എടുത്ത പേഴ്സിൽ എന്റെ വിസിറ്റിംഗ് കാർഡ് ഉണ്ട്. ഐ വിൽ ഗിവ് യു എ ബെറ്റർ ജോബ്. യു കം ടു മൈ ഓഫീസ് ടുമോറോ. ബൈ. ഓക്കേ, യു ഫിക്സ് ഇറ്റ്.
Lal. I'll call you later. Madras girl is coming. Be careful. കാര്യങ്ങളെല്ലാം പറഞ്ഞതുപോലെ ചെയ്യുക. Take your seat. Thank you. Thank you for your kind visit. കുടിക്കാൻ എന്താണ് വേണ്ടത്? Something hot? No, thanks. എന്തിനാണ് എന്നോട് ഇവിടെ വരാൻ പറഞ്ഞത്? പറയാം. One second. ഇന്റർനാഷണൽ കാർ റേസ് റാലിയിൽ പങ്കെടുക്കാൻ വരുന്ന കാറാണിത്. ഈ കാറ് ഇവിടെ തന്നെ. എത്ര രൂപ പ്രതിഫലം വേണം? Come on, tell me. എത്ര തരും? 50,000. 50,000? 1 lakh. Mm-hmm. 2 lakhs. No. Come on, tell me. Just 5 lakhs. 5 lakhs? അതെ. നിങ്ങൾക്ക് വേണ്ടത് കാർ അല്ലല്ലോ, അതിനുള്ളിലെ ഡയമണ്ട് അല്ലേ? എത്ര രൂപ അഡ്വാൻസ് ആയിട്ട് വേണം? അഡ്വാൻസ് ആവശ്യമില്ല. കാർ ഇവിടെ വരുമ്പോൾ സിംഗിൾ പേയ്മെന്റ്. ഓക്കെ ഓക്കെ. ദൻ ഷോ മീ ദ കാർ. സമ്മതിച്ചിരിക്കുന്നു. നിന്നെ അഭിനന്ദിക്കാൻ എനിക്ക് വാക്കുകളില്ല. എനിക്ക് ആവശ്യം അഭിനന്ദനങ്ങളല്ല. Don't waste my time. Okay. ഇതിൽ 100,000 രൂപയുണ്ട്. 1 lakh. Come on. നമ്മുടെ കരാർ 500,000 ആണ്. ഓർമ്മയില്ലേ? ഓർമ്മയുണ്ട്. പക്ഷേ ഇപ്പോൾ ചെയ്ത ജോലിക്ക് 100,000 രൂപ മതി. കാർ നിങ്ങളുടെ സങ്കേതത്തിൽ എത്തിയെന്ന ധാരണയിൽ നിങ്ങൾ എന്നോട് സംസാരിക്കരുത്. നിങ്ങൾക്കെന്നെ മനസ്സിലായിട്ടില്ല.
ഈ കാർ ഇവിടെ എങ്ങനെ കൊണ്ടുവന്നു? അതുപോലെ തിരിച്ചു കൊണ്ടുപോകാനും എനിക്ക് കഴിയും. എന്തു പറയുന്നു മിസ്റ്റർ ലാൽ? സോറി മദ്രാസ് ഗേൾ, ഞാൻ നിങ്ങളെ ഒന്ന് പരീക്ഷിച്ചതാണ്. നിങ്ങളെ തോൽപ്പിക്കാൻ ഒരാളെ കൊണ്ട് സാധ്യമല്ല. സോറി ഫോർ ദ ട്രബിൾ. വൺ മിനിറ്റ്. ഇതാ 5 ലാക്സ്. 300. എന്റെ കാർ ബ്രേക്ക് ഡൗൺ ആയി, വഴി കിടക്കേ. ബ്രേക്ക് ഡൗൺ ആയതോ അതോ ആക്കിയതോ മനസ്സിലായില്ല. എന്റെ മോളെ, എനിക്ക് നിന്നെ നല്ലപോലെ അറിയാം. നിന്റെ കൂടെ പറഞ്ഞേക്കാൻ പറ്റിയ മെക്കാനിക് ഇവിടെ ഇല്ല. അഥവാ ഞാൻ പറഞ്ഞയച്ചാൽ ഞാൻ തന്നെ പോലീസ് സ്റ്റേഷനിൽ ഇറക്കി കൊണ്ടുവരേണ്ട വരും. പിന്നെ നിങ്ങൾ എന്തിനാ വർക്ക്ഷോപ്പ് വെച്ചിരിക്കുന്നത്? മാന്യന്മാരായ കസ്റ്റമേഴ്സിന് വേണ്ടിയാണ്. കാർ കുത്തി തുറക്കുന്ന നിന്നെ പോലുള്ളവർക്കല്ല. സംസാരിച്ച് സമയം കളയാതെ സ്ഥലം കാര്യം ഇല്ലെങ്കിലോ പോലീസിനെ വിളിക്കും, അടിച്ച് നിന്റെ പല്ല് തട്ടിക്കളയും. ആര്? നീയോ? നന്നായി ചേട്ടാ, അവൻ ഇതുവരെ ആണുങ്ങളെ കണ്ടിട്ടില്ലായിരുന്നു. എക്സലന്റ്. ചൂണ്ടിയെ വിരലിട്ട് അടിക്കുന്ന സൈസാണ് ഈ ജാതി. സുരേഷിന്റെ മുമ്പിൽ വീണു. അമ്മാവൻ ഇതിനു മുമ്പ് ഇവിടെ അറിയുമോ? അറിയും. ടൗണിലെ എല്ലാ റൗഡികളും ഇവിടെ കണ്ട വിറയ്ക്കും. എവിടെ താമസം? ഗംഗേമ്മം കോളനിക്കടുത്ത് ഏതോ ചേരിയിലാണെന്ന് തോന്നുന്നു. പേര്? മദ്രാസ് ഗേൾ എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. പക്ഷെ അതിനെ കണ്ടാൽ ഒരു പെണ്ണിന്റെ ചൊവയില്ല. ആ, നീ പോയി ജോലി നോക്കും. അത് അവരോട് പറഞ്ഞോളാം. എന്നാ താമസ സ്ഥലം പറഞ്ഞു തരാൻ സൗകര്യമില്ല. എന്നെ സാർ വിളയാടുങ്ങളെ? വന്ന വിഷയം സ്വന്നത്താ ഇങ്ങിരുന്ന് തിരുമ്പി പോകാൻ മുടിയും. ഇല്ലെങ്കിൽ പോകാൻ പറ്റില്ല. നിങ്ങൾ ആരെന്ന് ആദ്യം പറ. പേരെന്താ? സുരേഷ്. അക്കാട് ആരാ നിങ്ങൾ? ചേട്ടൻ. എന്താ? ഒരാളന്വേഷിച്ചു വന്നിട്ടുണ്ട്. വരാൻ പറയട്ടെ. ഉം
மொட்டை, இந்த பைக் எல்லாம் யாரும் தொடாம பாத்துக்கோ, ஜாக்கிரதை. Follow me. நோக்கிக்கோ. எனக்கொரு அனுஜத்தி உண்டாயிருந்து அவளை ஞான் அடிக்கும்னு பேடிப்படுத்தையல்லாதே ஒரிக்கலும் ஞான் அடிச்சிட்டு நின்ன ஞான் அடிச்சு க்ஷமிக்கணும். நீ வர்ஷப்பில் நின்று போனப்போ ஞான் ஓர்த்தது மரிச்சு போய் எந்த அனியத்தியான அதான் ஞான் தேடி வந்தது. நீ எந்த ஒன்றும் மிண்டாத்தது எனக்கு இங்கே ஒரு சேட்டன் உண்டாயிருந்தெங்கில் ஞான் எந்தாய் தீருமென்ன ஓர்த்து போய். நிறக்கு ஆரும் இல்லை உண்டு. ஆருக்கே? ஞான் மாத்திரம். என்னை ரட்சிக்கானும் சூட்சிக்கானும் ஞான் மாத்திரமே உள்ளு. அதுகொண்டு ஞான் இங்கெல்லாம் ஆயிப்போய் என்னை ஆரெங்கிலும் அடிக்க கையோங்குனு முன்பு ஞான் அடிச்சிருக்கும். பட்சே என்ன எனக்கு வேதனிச்சோ மனசில் அச்சனும் அம்மையும் அம்மையை கண்ட ஓர்ம எனிக்கில்ல. ஓர்மகளிலெல்லாம் அச்சனே உள்ளு. ராஜசேகரன். எந்த வேணும்? நீங்களே கொண்டு எங்களுக்கு ചെറിയൊരു ആവശ്യം ഉണ്ട്. എന്താ ആവശ്യം? ഒരു ലോക്കർ ഓപ്പൺ ചെയ്യണം. ഏത് ലോക്കർ? ബാങ്ക് ലോക്കർ. കീ എങ്ങനെ നഷ്ടപ്പെട്ടു? നഷ്ടപ്പെട്ടതല്ല, കീ ഞങ്ങളുടെ കയ്യിലില്ല, അത് മാനേജ്മെന്റ് കയ്യിലാണ്. ഓഹോ, അപ്പോ മാനേജ്മെന്റ് ഓഫീഷ്യലായിട്ട് ആവശ്യപ്പെടട്ടെ, ഞാൻ വന്ന് തുറന്നുതരാം. ഇല്ല, നിങ്ങൾ ഇപ്പോൾ തന്നെ ഞങ്ങളുടെ കൂടെ വരും. തോക്ക് ചൂണ്ടി എന്നെ ഭയപ്പെടുത്തി കളയാമെന്ന് കരുതിയല്ലേ? പട്ടാളത്തിൽ വെച്ച് ആയിരക്കണക്കിന് മിഷൻ ഗണ്ണന്റെ മുമ്പിൽ പതറാതെ നിന്നവനാണ് ഞാൻ. ആ ധൈര്യമുണ്ടെങ്കിൽ എന്നെ അനുസരിപ്പി കാണട്ടെ. ചേച്ചെ, ഇങ്ങനെയല്ലടാ തോക്ക് പിടിക്കേണ്ടത്. ഈ നിങ്ങൾ വരുന്നോ അതോ ഇല്ലയോ?
സമയം കളയാതെ പോണം മിസ്റ്റർ. കുട്ടി എവിടെ? വിടാ, ഞങ്ങളുടെ കൂടെ വന്ന് പറഞ്ഞ ജോലി ചെയ്തതിന് ശേഷം. ശരി, ഞാൻ ഡ്രസ് മാറ്റിയിട്ട് വരാം. വെയിറ്റ്, കുഴപ്പമുണ്ടാക്കരുത്. കുഞ്ഞ് ഞങ്ങളുടെ കയ്യിലാണ്, ഓർമ്മ വേണം. Hey, don't be smart. Come on, let us go. മകളുടെ ജീവനെ ഓർത്താൻ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഈ തെറ്റ് ചെയ്തു. ഇനി ഞങ്ങളെ വിട്ടയച്ചൂടെ? വിട്ടേക്കാം, വഴിയിൽ വിടുന്നത് ശരിയല്ലല്ലോ. വീട്ടിൽ ഡ്രോപ്പ് ചെയ്യാം. കം ഓൺ. നീ രക്ഷപ്പെട്ടാൽ ഞങ്ങൾക്ക് രക്ഷയില്ല. ഇനി നിന്റെ മകൾക്ക് നിന്നെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞാൽ നീ രക്ഷപ്പെട്ടു. Let us move. Come on. Papa, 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 papa. Papa. Papa, papa.
ഞാൻ തേടുകയാണ്. എന്റെ അച്ഛനെ കൊന്നവനെ. അവനെ ഞാൻ കണ്ടെത്തും. അന്ന് One second. ഇതാണ് എന്റെ അച്ഛൻ, ഇത് വല്യച്ഛൻ. എന്റെ മരിച്ചുപോയ അനുജത്തിയെ ഇന്നെനിക്ക് തിരിച്ചു കിട്ടി. നിന്റെ വല്യച്ഛന്റെ മകനാണ് ഞാൻ. ഇനി എന്റെ അനുജത്തിയെ കാത്തുസൂക്ഷിക്കാൻ ഈ ചേട്ടനുണ്ട്. ഇനി ഞാനൊരു അനാഥയല്ല. നിനക്ക് അമ്മയെ കണ്ടു. അമ്മേ, അമ്മേ, അമ്മയ്ക്ക് ഇവളെ അറിയാമോ? ഇല്ല. ആ, അച്ഛന്റെ ഫോട്ടോ എടുത്തിട്ട്. എന്തിനാ? എടുത്തോണ്ട് വരുന്നേ. അമ്മേ, ഇത് ചെറിയച്ഛന്റെ മകളാ സരിത. മോനെ, നിങ്ങൾ തമ്മിൽ എവിടെ വെച്ച് കണ്ടുമുട്ടി? അതൊക്കെ പിന്നെ പറയാം അമ്മേ. മോളെ, നിന്റെ അച്ഛനെ ഞാൻ കണ്ടിട്ടില്ല. നിന്നെങ്കിലും ഒന്ന് കാണാൻ കഴിഞ്ഞില്ല. കാണാൻ മാത്രമോ? ഇനി ഞാൻ അമ്മയെ വിട്ട് പോവില്ല. പോകാൻ ഞാൻ സമ്മതിക്കില്ല. മോനെ, നമുക്ക് ഇനി മദ്രാസിലെ ജീവിതം വേണ്ട. മോളെയും കൂട്ടി നമുക്ക് നാട്ടിലേക്ക് പോകാം. അങ്ങനെ പെട്ടെന്ന് പോകാൻ പറ്റില്ല അമ്മേ. എന്താ? എനിക്കും ചേട്ടനും കൂടി ചില ജോലികൾ ചെയ്ത് തീർക്കാനുണ്ട്. അതിനുശേഷം നമുക്ക് എവിടെ വേണമെങ്കിലും പോകാം. ഹലോ മദ്രാസ് ഗേൾ. ഹലോ. കൃത്യസമയത്ത് തന്നെ എത്തിയല്ലോ. അതാണ് മദ്രാസ് ഗേൾ. കമ ഓൺ, ഫോളോ മീ. കമ ഓൺ. എന്റെ ലോക്കറും തുറന്നതാണ്. ഓക്കേ, കീ എവിടെ? കീ ഉണ്ടെങ്കിൽ എനിക്ക് നിന്റെ ആവശ്യമില്ലല്ലോ. കമ ഓൺ, തുറന്നു. എനിക്കറിയില്ല. സുന്ദരിയായ ഒരു പെൺകുട്ടി കളവ് പറഞ്ഞ് ഞാൻ കരുതി. കമ ഓൺ, പ്ലീസ് ഹെൽപ് മീ. ഓക്കേ, ഷോ മീ.
ഏത് ലോക്കറിൽ തുറക്കാനും നിനക്ക് കഴിയും. ഇതുപോലുള്ള മൂന്ന് ലോക്കറുകൾ കൂടിയുണ്ട്. എവിടെ? ഇവിടെ അല്ല, സിറ്റി ബാങ്കിൽ. ബാങ്ക് മോഷണം എന്റെ തൊഴിലല്ല, ഐ എം സോറി. കാർ മോഷണത്തെക്കാൾ നല്ലതുമില്ല. അതെന്റെ ഇഷ്ടം. ഞാൻ പറഞ്ഞ കാര്യം ചെയ്തില്ലാതെ നീ ഇവിടുത്തെ ജീവനോട് പോവില്ല. മിസ്റ്റർ, എനിക്ക് എന്റെ ജീവനിൽ വലിയ കൊതിയൊന്നുമില്ല. റിയലി? കൺഗ്രാജുലേഷൻസ് മൈ ഡിയർ മദ്രാസ് ഗേൾ. ലാൽ, യെസ് ഡാഡ്. ആളറിഞ്ഞു പെരുമാറണം എന്നുള്ള കാര്യം ഇനിയും നിനക്ക് ഞാൻ പറഞ്ഞു തരണം അല്ലേ? സോറി ഡാഡ്. ആ പറഞ്ഞത് അവളോട് പറയൂ. സോറി മദ്രാസ് ഗേൾ. Yes. ലാൽ പറഞ്ഞ കാര്യത്തെ പറ്റി എന്തു പറയുന്നു? ഞാനത് പറഞ്ഞു കഴിഞ്ഞു. ബാങ്ക് ലോക്കറുകൾ ഓപ്പൺ ചെയ്തു തന്നാൽ നിനക്ക് ജീവിതകാലം മുഴുവൻ കഴിയുവാനുള്ള പണം ഞാൻ തരാം, എന്തു പറയുന്നു? എനിക്ക് അത്രയും പണം ഒന്നിച്ചാവശ്യമില്ല. ലുക്ക്, നീ ഇപ്പോൾ തന്നെ പോലീസിന്റെ നോട്ടപ്പുള്ളിയായി കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ വലയിൽ വീണാൽ ലോക്കപ്പ്, ജയിൽ. കാർ മോഷണം നിർത്തു. ഒരൊറ്റ രാത്രി കൊണ്ട് 50 ലക്ഷം രൂപ പ്രതിഫലം, എന്തു പറയുന്നു? ഞാൻ ആലോചിച്ച് പറയാം. ടേക്ക് യുവർ ഓൺ ടൈം. സമ്മതമാണെങ്കിൽ വിവരം ലാലിനെ അറിയിക്കൂ. ഓക്കേ. സംസാരിക്കുന്ന ആളെ നേരിട്ടൊന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. നീ ഇനിയും ഇവിടെ വരികയാണെങ്കിൽ നേരിൽ കാണാം. യു ക്യാൻ ഗോ നൗ. അത് അയാൾ തന്നെ ചേട്ടാ, എനിക്കൊരു സംശയമില്ല. എത്ര വർഷം കഴിഞ്ഞാലും അയാളുടെ രൂപം എന്റെ മനസ്സിൽ നിന്നും മായില്ല. അവനെ ഞാൻ ചേട്ടനോട് ഒരു വാക്ക് പറഞ്ഞിട്ട് പോകാമെന്ന് കരുതേ വന്നതാണ്. ഏതായാലും നീ ഒറ്റയ്ക്ക് പോകണ്ട. പിന്നെ ഞാനും വരാം. ചേട്ടാ, മരിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് മരിക്കാം. നീ കാണേണ്ടവനെ കണ്ടെത്തി, പക്ഷെ എനിക്ക് കണ്ടെത്താനായില്ല. ഇവനെ കണ്ടെത്തുന്നവരെ ഞാൻ മരിക്കില്ല. ചേട്ടാ, ഇവനെ ഞാൻ അറിയും. ലാൽ, ഇവന്റെ അച്ഛനാണ് ഞാൻ തേടിയിരുന്ന ആൾ. എവിടെയാണ് അവൻ? എനിക്കറിയാം. വരൂ. എനിക്കറിയാമായിരുന്നു നീ വരുമെന്ന്. അപ്പോൾ നീ സിറ്റി ബാങ്ക് ഓപ്പറേഷൻ റെഡിയാണല്ലോ. അതെ. താങ്ക് യു വെരി മച്ച്. പക്ഷെ ഞാൻ ഏൽപ്പിക്കുന്ന ജോലി ഭംഗിയായി ചെയ്തുതരണം. ഞാൻ അങ്ങനെ ചെയ്യാറാണ് പതിവ്. അറിയാം, പക്ഷേ പതിവ് തെറ്റിക്കൂടുന്നില്ലല്ലോ, പ്രത്യേകിച്ചും പുതിയ ചേട്ടനെ കിട്ടിയ സമയത്ത്. മനസ്സിലായില്ല. മനസ്സിലാകാത്തത് മനസ്സിലാക്കി തരാം. വിഷമിക്കണ്ട, നീ നിന്റെ ജോലി ഭംഗിയായി ചെയ്തെന്നാൽ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ നിന്റെ അമ്മയെ തിരിച്ചേരും. ഇല്ലെങ്കിൽ തിരിച്ചേരാം, പക്ഷേ ജീവൻ ഉണ്ടാകില്ല. അണ്ടർസ്റ്റാൻഡ്? അപ്പോൾ പ്ലാൻ എല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. നൗ യു ക്യാൻ ഗോ.
അവരെ രക്ഷിക്കാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ. അവരുടെ നിർദ്ദേശപ്രകാരം ബാങ്ക് കൊള്ള ചെയ്യുക. ബാങ്ക് കൊള്ള, അല്ലാതെ വേറെ മാർഗമില്ലല്ലോ. ഒറ്റ മാർഗമേ ഇപ്പൊ എന്റെ മുമ്പിലുള്ളൂ. നിന്നെ അറസ്റ്റ് ചെയ്ത് അകത്താക്കുക. ഇക്കാര്യം ഒരു പോലീസ് ഉദ്യോഗസ്ഥനോട് പറയാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നു? പിന്നെ ഞാൻ എങ്ങനെ എന്റെ അമ്മയെ രക്ഷിക്കും? അതിനോട് നിയമമുണ്ട്. എനിക്ക് എന്റെ അമ്മയുടെ ജീവൻ രക്ഷിക്കുന്നതാണ് നിയമം. അതിനുവേണ്ടി ഞാൻ എന്റെ ജീവൻ വില കൊടുക്കും. എടോ, താനൊരു ഹിമാലയം ഫൂളാണല്ലോ. ഇത്രയൊക്കെ ആയിട്ടും ബുദ്ധിയൊന്നും ഇവരില്ലെന്ന് പറഞ്ഞ വെരി ബാഡ്. ഞാൻ എന്ത് ചെയ്യണം? എടോ, കയ്യിൽ കിട്ടിയ കനകാവസരം കളഞ്ഞു കുളിക്കാതെ സുരേഷിന്റെയും സരിതയുടെയും കൂടെ നിന്നാൽ സിറ്റിയിലെ കുപ്രസിദ്ധരായ കൊള്ളക്കാരെ നിനക്ക് വലയിലാക്കാം. അവര് ബാങ്ക് കൊള്ളയടിക്കാനല്ലേ പോകുന്നത്. ബാങ്ക് കൊള്ളയടിക്കാതെ നോക്കേണ്ടത് നിന്റെ ചുമതല, മറ്റൊരു പിടിക്കേണ്ടതും നിന്റെ ചുമതല. ഇത് രണ്ടും ചെയ്യാതെ താൻ എങ്ങനെയോ ആയിജാവുന്നത്. എടോ മരം കോട, ഒരു പോലീസുകാരന്റെ ബുദ്ധി ഉപയോഗിക്കുക. Go and take action. അപ്പോൾ പിള്ളച്ചേട്ടനിൽ നിന്നും ഒരു തരത്തിലുള്ള സഹായവും കിട്ടില്ല അല്ലേ? ഇല്ല, നമുക്ക് നമ്മുടെ വഴി നോക്കാം. എങ്കിൽ ബാങ്ക് കൊള്ള ചെയ്യാൻ തീരുമാനിച്ച സമയത്തിന് മുൻപേ അവരെ കയറി ആക്രമിക്കണം. ഞാൻ ലാലുള്ള അടുത്തേക്ക് പോകാം. അവന്റെ അച്ഛനെ നീ എങ്ങനെ കണ്ടുപിടിക്കും? അതിന്റെ പ്ലാനൊക്കെ എന്റെ മനസ്സിലുണ്ട്. കമോൺ. How are you, Mr. Johnson? Any are you? Oh, yeah. മദ്രാസ് ഗേൾ. മദ്രാസ് ഗേൾ ആകുന്നതിന് മുൻപേ നീ എന്നെ അറിയും. ഓർത്തു നോക്ക്. എനിക്ക് വേണ്ടി ചെയ്തല്ല, എന്റെ മുതലാളി പറഞ്ഞോട്ട് ചെയ്തതാണ്. നിന്റെ മുതലാളി പറഞ്ഞാൽ നീയൊക്കെ എന്തും ചെയ്യും അല്ലടാ? എന്നാൽ എന്റെ മുതലാളി എന്താ പറയുന്നെന്നറിയാമോ? നിന്നൊന്നും ഇനി ജീവനോടെ വെച്ചിരിക്കരുതെന്ന്. എന്റെ മുതലാളി ആരാണെന്ന് അറിയണ്ടേ നിനക്ക്? നീയൊക്കെ കൂടി കൊന്ന് എന്റെ അച്ഛൻ. എനിക്ക് മാപ്പ് തരണം. ഓക്കെ, മാപ്പ് തരാം. പക്ഷേ അതിനു മുൻപ് എനിക്കൊരു കാര്യം അറിയണം. എവിടെയാടാ നിന്റെ മുതലാളി ഇപ്പോഴുള്ളത്? അവന്റെ ശബ്ദം മാത്രമേ ഇതുവരെ കേട്ടിട്ടുള്ളൂ. ഒന്ന് നേരിൽ കാണണം. പറയടാ. പറയാം, പറയാം. Yes? What the hell they are doing? Bastard!
Bye.
ചേച്ചി പിന്നെ വരാം. പോണം. അമ്മിന്റെ അച്ഛൻ പിടഞ്ഞു മരിക്കുമ്പോൾ ആ ഭാരം താങ്ങി അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ എന്റെ തോളുകൾക്ക് ശക്തി ഉണ്ടായിരുന്നില്ല. ഇന്ന് നിന്റെ ജീവൻ രക്ഷിക്കാൻ ഒരു ശക്തിയെയും ഞാൻ അനുവദിക്കില്ലടാ. എന്റെ സർവ സമ്പാദ്യങ്ങളും ഞാൻ നിനക്ക് തരാം. എന്നെ കൊല്ലരുത്, എന്നെ വെറുതെ വിടൂ. Please don't kill me, don't kill me. Come on, kill her. ലക്ഷ്യം നിങ്ങളുടെ നെഞ്ചായിരിക്കും.